Good morning. In the last class, we were discussing the force between two parallel straight conductor. So, what was the equation? That is, F is equal to mu zero I1 I2 by 2 pi r. Okay. So, based on this equation, we are going to define the definition of ampere. Okay, this is our question. Definition of ampere on the basis of this force acting between two parallel current carrying conductor. So, force acting between two parallel current carrying conductor and equation which we have done. This case which we have done, 1 ampere define. Force between two parallel current carrying conductor and basis we have done 1 ampere define. Okay, so we have two conductor I1 I2 separated by distance r. So, what is the force between this current carrying conductor? P is equal to mu 0 I1 I2 by 2 mu 0 I1 I2 by 2 pi r. So, suppose consider I1 is equal to I2 is equal to 1 ampere and radius is equal to 1 meter. That means the conductor on the is placed at a distance of 1 meter distance and 1 ampere current is flowing through these two conductor. Then what is the force? P is equal to mu 0 by 2 pi. What is mu 0? 4 pi into 10 raised to minus 7. It's a constant by 2 pi. So, what you get? You get 2 into 10 raised to minus 7. So, how will you define ampere from this equation? So, what is ampere from this concept? Rendu conductor on the 1 meter distance vekkumbo. If there is a force that is 2 in 10 raised to minus 7 created in between these two conductor. So, our current and the current will be 1 ampere. Okay. Upon the end conductor on the 1 meter agility, 2 into 10 raised to minus 7 on the force on the one angle. Allow on the current diagram on the one angle diagram. Our current and diagram 1 ampere. So, how will you define 1 ampere? If two conductor placed at a distance of 1 meter, then the force will be 2 in 10 raised to minus 7, then the current on the IDQ 1 ampere again, and the conductor the 1 meter agility 2 in 10 raised to minus 7 on the force out create chayi mengil 2 in 10 raised to minus 7 on the force out create chayi mengil the current on the IDQ, the current will be 1 ampere. Clear? So, this is definition of ampere on the basis of force between current carrying conductor. So, next topic is current carrying loop act as a magnetic dipole. Okay. So, we discussed about the magnetic field on a circular coil. At a distance d, but d is very very greater than I r, along x and the condition. If x is the radius, d is very very greater than r. Another condition, what is the magnetic field? That is mu 0 I r square by 2 x cube. Okay, now we have t d cube. Now, distance. Okay, suppose this is the radius. Distance suppose d n and we have mu 0 I r square by 2 d cube. Now, we have x and distance. Mu 0 I r square by 2 x cube. In the case of circular coil. So, magnetic field B at a distance along the axis of a circular coil of radius r. Or circular coil under the radius of circular coil is r on angle. What is the magnetic field at a distance x? What is the distance in the coil in the x distance agale magnetic field? What is it? That is mu 0 I r square by 2 x cube. Okay. Now we have this equation. Mogulilum thaya namalu 2 pi under. Mogul 2 pi under multiply in the third number 2 pi under multiply in the upper number arrangement in the number 2. The Ibade Uncariello, what is this? Looking at the name okay, this area, area is pi r square, a is equal to pi r square,
നമുക്ക് എന്ത് കൊടുക്കാം, ഇനി എഴുതാൻ തരുന്ന മ്യൂ സീറോ ഐ ഇൻറ്റു ടു ഇൻറ്റു ഐ ഇൻറ്റു എ എന്ന് എഴുതി. ഓക്കെ, ഒന്ന് ടു ആണ് മാറ്റിയെന്നുള്ളു, ബൈ എന്താ ഫോർ പൈ എക്സ് ക്യൂബ് എന്ന് എഴുതി. ഓക്കെ ഓക്കെ, ഈ ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ. ഇനി നമ്മുടെ ചരിത്രമുള്ളു, ടു പൈ കൊണ്ടാണ് നമ്മുടെ, അതായത് ഒരു സർക്കുലർ കർവിന്റെ എന്താണ് ആ റേഡിയസ് ഉള്ള സർക്കുലർ കർവിന്റെ വളരെ ദൂരെ ഒരു ഡിസ്റ്റൻസ് എക്സ് അകലെയുള്ള പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ വാട്ട് ഈസ് ദ മാഗ്നറ്റിക് ഫീൽഡ്, മ്യൂ സീറോ ഐ ആർ സ്ക്വയർ ബൈ ടു എക്സ് ക്യൂബ്. പഠിച്ചാണ്, ഓക്കെ, നമ്മൾ സ്പെഷ്യൽ കേസ് ആയിട്ട് പഠിച്ചതാണ്. ഇനി നമ്മൾ അവിടെ ടു പൈ കൊണ്ട് മുകളിൽ നിന്ന് മൾട്ടിപ്ലൈ ചെയ്തു, ദെൻ എന്താ ഈ പൈ ആർ സ്ക്വയർ ഒരുമിച്ച് എഴുതി, ബിക്കോസ് അത് ഏരിയ. നമുക്ക് എന്ത് കിട്ടി, മ്യൂ സീറോ ടു ഐ എ ബൈ ഫോർ പൈ എക്സ് ക്യൂബ് എന്ന് കിട്ടി. ദെൻ വാട്ട് ഈസ് ഇലക്ട്രിക് ഡൈപോൾ ഓൺ ദ ആക്സിസ് ഓഫ് നമ്മൾ പഠിച്ചിട്ടില്ലേ, ഓൺ ദ ആക്സിസ് ഓഫ് എന്താണ് ഇലക്ട്രിക് ഡൈപോൾ ഓൺ ദ ആക്സിസ് ഓഫ് പോയിന്റ്, നമ്മുടെ ആക്സിസിലെ ഇലക്ട്രിക് ഡൈപോളിന്റെ ഇക്വേഷൻ എന്താണ്, ദാറ്റ് ഈസ് വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ ടു പി ബൈ എക്സ് ക്യൂബ്. പഠിച്ചിട്ടില്ലേ, ഇതാണ് എന്താണ് ഒരു ഡൈപോളിന്റെ ആക്സിസിൽ ഉണ്ടാകുന്ന ആക്സിയൽ പോയിന്റ് ഉണ്ടാകുന്ന ഇലക്ട്രിക് ഡൈപോളിന്റെ ഇക്വേഷൻ ആണ് വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ ടു പൈ എക്സ് ക്യൂബ്. പഠിച്ചിട്ടില്ലേ, ഒരു ഡൈപോളിന്റെ ആക്സിയൽ പോയിന്റിലെ എന്താണ് ഇലക്ട്രിക് ഫീൽഡിന്റെ ഇക്വേഷൻ. ഓക്കെ, ഡൈപോളിന്റെ ആക്സിയൽ പോയിന്റിലെ ഇലക്ട്രിക് ഫീൽഡിന്റെ ഇക്വേഷൻ ആണ് എന്ത് വരും, വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ ടു പൈ എക്സ് ക്യൂബ്. ഓക്കെ, ഇലക്ട്രിക് ഫീൽഡ് ഓൺ ദ ആക്സിയൽ ലൈൻ അല്ലെ, ആക്സിയൽ ലൈനിലെ ആക്സിയൽ പോയിന്റിലെ ഡൈപോളിന്റെ ഇക്വേഷൻ ആണ് എന്താണ് വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ ടു പൈ ബൈ എക്സ് ക്യൂബ്. ഇലക്ട്രിക് ഫീൽഡ് ആക്സിയൽ പോയിന്റ്, ഡൈപോളിന്റെ ആക്സിയൽ പോയിന്റിലെ ഏതെങ്കിലും ഒരു പോയിന്റിലെ ഇലക്ട്രിക് ഫീൽഡ് ഇക്വേഷൻ ആണ് എന്താ വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ ടു പി ബൈ എക്സ് ക്യൂബ് എന്ന് കിട്ടി. ഈ ഇക്വേഷൻ നമ്മൾ, ഇത് മാഗ്നറ്റിക് ഫീൽഡ് ആണ് അല്ലെ, ഇത് മാഗ്നറ്റിക് ഫീൽഡ് ഇലക്ട്രിക് ഫീൽഡ് ആണ്. ഓക്കെ, നമുക്ക് ഇക്വേഷൻ നമ്മൾ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം, എന്ത് വരും നോക്കി, ഇതാ കമ്പയർ ചെയ്ത് നമുക്ക് എന്ത് വരും, ഇവിടെ ഈ ഇക്വേഷൻ നമുക്ക് ഒന്ന് ഇങ്ങനെ അറേഞ്ച് ചെയ്യാം, മ്യൂ സീറോ ബൈ ഫോർ പൈ അല്ലെ ടു പൈ എ ബൈ എന്താ എക്സ് ക്യൂബ് എന്ന് എഴുതാം അല്ലെ. ഈ ഫസ്റ്റ് ഇക്വേഷൻ ബി, സെക്കൻഡ് ഇക്വേഷൻ നമുക്ക് എന്ത് എഴുതാം, വി ക്യാൻ റൈറ്റ് വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ ടു പി ബൈ എക്സ് ക്യൂബ് ഫ്രം വൺ ആൻഡ് ടു. നോക്കി, ദീസ് ടൂസ് ആർ കോൺസ്റ്റന്റ്, താഴെ ഇത് സെയിം ആണ്, ടു ഉണ്ട്, പിന്നെന്താ മാറുന്ന വ്യത്യാസം വന്നിരിക്കുന്നത് എന്താ, ഇവിടെ ഈ പി, പിക്ക് പകരം ഇവിടെ വന്നിരിക്കുന്ന ആരാണ്, ഐ എ. മനസ്സിലായോ, അപ്പൊ ഇലക്ട്രിക് ഫീൽഡിലെ ഡൈപോൾ മൊമെന്റ് ആണ് ഈ പ്ലേസിൽ വന്നിരിക്കുന്നത്. അപ്പൊ സിമിലർലി ഇതെന്തായിരിക്കും, അപ്പൊ ഇത് ഇലക്ട്രിക് ഫീൽഡ് ഡൈപോൾ മൊമെന്റ് ആണ് ഈ ഇക്വേഷന് വന്നിരിക്കുന്നതെങ്കിൽ ആ ബാക്കിയുള്ള പ്ലേസിലെ കാര്യങ്ങളെല്ലാം കറക്റ്റ് അല്ലേ. ഈ കോൺസ്റ്റന്റ് രണ്ട് സെയിം ആണ്, എക്സ് ക്യൂബ് ഡിസ്റ്റൻസ് ഉണ്ട് താഴെ, ടു ടു ഉണ്ട്, ഇത് ഇലക്ട്രിക് ഫീൽഡ് ഡൈപോൾ മൊമെന്റ് ആണ്. ഇത് എന്തായിരിക്കും, ഈ ഐ ഇൻറ്റു എ എന്തായിരിക്കും, ഐ ഇൻറ്റു എ ഈസ് എ ഡൈപോൾ മൊമെന്റ് ഇൻ മാഗ്നറ്റിക് ഫീൽഡ്. ഓക്കെ, സോ ദാറ്റ് ഈസ് മാഗ്നറ്റിക്, എന്താ പറയാ, മാഗ്നറ്റിക് ഫീൽഡ് എന്താണ്, മാഗ്നറ്റിക് ഫീൽഡ് ഡൈപോൾ മൊമെന്റ് ആണ് ഐ ഇൻറ്റു എ. കറന്റ് ഇൻറ്റു ഏരിയ ഈസ് നോൺ ആസ് എന്താ, മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ്. സോ വാട്ട് ഈസ് മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ്, ഇറ്റ്സ് എ പ്രൊഡക്ട് ഓഫ് കറന്റ് ഇൻറ്റു ഏരിയ. മനസ്സിലായോ, ഓക്കെ. അപ്പൊ നമുക്ക് എന്ത് പറയാം, നമുക്ക് എന്ത് പറയാം, ഇത് കറന്റ് ക്യാരിയിങ് ലൂപ്പ് ആക്ട് ആസ് എ മാഗ്നറ്റിക് ഡൈപോൾ. മനസ്സിലായല്ലേ, കറന്റ് ക്യാരിയിങ് ലൂപ്പിലെ എന്താ മാഗ്നറ്റിക് ഫീൽഡ് എന്താണ്, എന്താണ് ഈ കറണ്ട് ക്യാരി ലൂപ്പ് എന്താ, ഇവിടെ മാഗ്നറ്റിക് ഡൈപോൾ കിട്ടിയില്ല, എന്താണ് ഐ ഇൻറ്റു എ കിട്ടിയില്ലേ. സോ നമുക്ക് എന്ത് പറയാം, കറണ്ട് ക്യാരി ലൂപ്പ് എന്താണ്, ഒരു മാഗ്നറ്റിക് ഡൈപോൾ ആണ്, ഇലക്ട്രിക് ഡൈപോളിന്റെ ഇക്വേഷൻ ആണ് ഇത്. സിമിലർലി ദിസ് ഈസ് എ മാഗ്നറ്റിക് ഡൈപോളിന്റെ ഇക്വേഷൻ അല്ലേ കമ്പയർ ചെയ്യുമ്പോൾ. സോ നമുക്ക് എന്ത് പറയാം, ദിസ് കറണ്ട് ക്യാരിയും എന്താ ലൂപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇറ്റ് ആക്ട് ആസ് എ മാഗ്നറ്റിക് ഡൈപോൾ. സോ ദിസ് ഈസ് എ ഇക്വേഷൻ ഫോർ കറണ്ട് ക്യാരിയിങ് ലൂപ്പ്, മീൻസ് ഇലക്ട്രിക് ഫീൽഡിലെ എന്താണ് ഡൈപോളിന്റെ ഇക്വേഷൻ ആണ് വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ ടു പി ബൈ എക്സ് ക്യൂബ് അല്ലെ. അപ്പൊ നമുക്ക് എന്ത് പറയാം, എന്താ നമുക്ക് കിട്ടിയത് നോക്കിയേ, നമ്മുടെ കോയിലിന്റെ അറ്റേ ഡിസ്റ്റൻസ് ഡി എന്താണ്, നമുക്ക് എന്താ ഒരു പോയിന്റ് നമുക്ക് എന്താണ് ഈ നമുക്ക് എന്ത് കിട്ടും, കോയിൽ എന്തായിട്ട് ആക്ട് ചെയ്യുവാണ്, കോയിൽ ഈസ് ആക്ട് ആസ് എ മാഗ്നറ്റിക് ഡൈപോൾ അല്ലെ. കോയിൽ എന്താ അറ്റേ ഡിസ്റ്റൻസ് എന്താണ്, നമ്മുടെ ഈ ആക്സിസിലെ ഏത് ഈ സെന്ററിൽ നിന്ന് കൂടുതൽ ഡിസ്റ്റൻസിലേക്ക് എടുക്കുമ്പോൾ എന്താ ഒരു പോയിന്റിൽ എന്താണ് അത് എന്തായിട്ട് ബിഹേവ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ, ബിഹേവ് ആസ് എ എന്താ മാഗ്നറ്റിക് ഡൈപോൾ. ഓക്കെ, കോയിലിന്റെ ഇതാണ് ആക്സിസ്, ആക്സിലെ എന്താ വളരെ ദൂരെ ഒരു പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് എന്താണ് ഒരു പോയിന്റ് എന്താണ് ദിസ് കോയിൽ എന്താ ഈസ് ബിഹേവ് ആസ് എ ഇപ്പൊ എന്തായിട്ട് മാറി, ദിസ് ഈസ് മാഗ്നറ്റിക് ഡൈപോൾ, എന്തായിട്ട് മാറി, ടു എം ബൈ എക്സ് ക്യൂബ് അല്ലെ. നമുക്ക് എന്ത് കൊടുക്കാം, വി ക്യാൻ ബി പ്ലേസ് ദ ടു എം. സോ ദിസ് ഈസ് മാഗ്നറ്റിക് ഡൈപോൾ, ദിസ് ഇലക്ട്രിക് ഡൈപോൾ. നമുക്ക് എന്ത് പറയാം, കോയിൽ എന്താണ് ഈസ് ബിഹേവ് ആസ് എ എന്താണ്
current carrying loop and if it was a magnetic dipole at a distance from the axis in the center of the coil. Okay, so next topic is force acting on a current carrying rectangular loop, means torque acting on a current carrying rectangular loop placed in a uniform magnetic field. This is similar to electric motor. Electric motor in the rectangular loop, നമുക്ക് എന്താ ഒരു മാഗ്നറ്റിക് ഫീൽഡ് വെച്ചിരിക്കുകയാണ്, നോർത്ത് ടു സൗത്ത് മാഗ്നറ്റിക് ഫീൽഡിന് അടക്കം നമ്മൾ എന്താ റെക്ടാംഗുലർ ലൂപ്പ് വെച്ചിരിക്കുകയാണ്, സിമിലർ ടു ദാറ്റ് മോട്ടർ. ഓക്കെ, സോ വി ഹാവ് എ റെക്ടാംഗുലർ ലൂപ്പ് പി ക്യു ആർ എസ് ആൻഡ് ദ പി ക്യു ആൻഡ് ആർ എസ് ദ ലെങ്ത് വിൽ ബി എൽ. പി ക്യുവിന്റെ ആർ എസ് എന്താണ് എൽ ആണ്. ആൻഡ് ദ ക്യു ആർ ആൻഡ് പി എസ് ദാറ്റ് ഈസ് അതിന്റെ ഡിസ്റ്റൻസ് എന്താ ബി ആണ്, ദാറ്റ് ഈസ് ബ്രെത്ത്. ഓക്കെ ഓക്കെ, ദിസ് ഇസ് എ ലെങ്ത് ആൻഡ് ദിസ് ഇസ് ദ ബ്രെത്ത് ഓഫ് ദ കോയിൽ. ഓക്കെ, then this is placed in a magnetic field. Suppose a current I is flowing to the conductor. So the magnetic field will vacuum and now the force will act only. Suppose this is the direction of the magnetic field. Idana namma magnetic field direction eduthuka alle, north to south. So it is eppozhayirikkum force act cheyyunnathu only when it is placed perpendicular to the magnetic field alle, parallel no force. So the force acting only on PQ and RS alle, PQ ilu RS ilu mathram undanathullu ഫോഴ്സ് ആക്ട് ചെയ്യത്തുള്ളൂ. അപ്പൊ അതിന്റെ പറയാനായിട്ട് വാട്ട് ഹാപ്പൻ എന്തുണ്ടാവും, ഡയറക്ഷൻ ഓഫ് കറന്റ് ഇങ്ങോട്ടാണ്. സോ നമുക്കറിയാം അക്കൗണ്ടിന്റെ റൂൾ എന്താണ്, നമ്മുടെ റൂൾ അറിയാമല്ലോ, എന്തുണ്ടാവും ഇവിടെ ഒരു ഫോഴ്സ് ഈ സൈഡിൽ ഉണ്ടാവും, ഇപ്പോഴത്തെ ഫോഴ്സ് ഓപ്പോസിറ്റ് ആയിരിക്കും, ബിക്കോസ് ഡയറക്ഷൻ ഓഫ് കറന്റ് ഈസ് റിവേഴ്സിംഗ് അല്ലെ. നമുക്ക് ലെഫ്റ്റ് ഹാൻഡ് റൂളെ കുറിച്ച് അറിയാം. സോ നമുക്ക് എന്താ ലെഫ്റ്റ് ഹാൻഡ് റൂൾ വെച്ച് അത് അവരാവശ്യമില്ല. അപ്പൊ ഒരു ഫോഴ്സ് ഇവിടെ ഉണ്ടാവും, ഒരു ഫോഴ്സ് ഇവിടെ ഉണ്ടാവും. സോ എന്തുണ്ടാവും, ടോർക്ക് അല്ലെ, റൊട്ടേറ്റിംഗ് എഫക്ട് ഉണ്ടാവും. ഫോഴ്സ് അപ്പൊ ഇവിടെ ഒരു ഫോഴ്സ് ഇങ്ങോട്ടുണ്ടായ ഇവിടെ ഒരു ഫോഴ്സ് ഇങ്ങോട്ടുണ്ട്, അർത്ഥം എന്താ, അത് റൊട്ടേറ്റിംഗ്, റൊട്ടേറ്റിംഗ് എഫക്ട് ഉണ്ടാവും, ഓർ ടോർക്ക് ഉണ്ടാവും. സോ വാട്ട് ഇസ് ടോർക്ക്, ടോർക്ക് ഇസ് ഈക്വൽ ടു, ടോർക്ക് ടോ ഇസ് ഈക്വൽ ടു ഫോഴ്സ് ഇൻ ടു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദ കണ്ടക്ടർ. ഓക്കെ, സോ വാട്ട് ഇസ് ദ ഫോഴ്സ് ആക്ടിംഗ് ഓൺ എ കണ്ടക്ടർ പ്ലേസ് ഇൻ എ മാഗ്നറ്റിക് ഫീൽഡ്, ഐ എൽ ബി സൈൻ തീറ്റ. ഹിയർ ദിസ് കണ്ടക്ടർ ഈസ് പ്ലേസ് പെർപെൻഡിക്കുലർ ടു ദ മാഗ്നറ്റിക് ഫീൽഡ്. സോ വാട്ട് ഇസ് ദ ഫോഴ്സ് സൈൻ തീറ്റ മീൻസ് സൈൻ 90 അല്ലേ. So what is the answer? ILB sin 90. Okay, so what is the force? That is I into L into B. Okay, then what is the force here? മനസ്സിലായ ഈ രണ്ട് കേസിൽ മാത്രമേ ഫോഴ്സ് ഉള്ളൂ അല്ലെ. സോ എന്താ ഫോഴ്സ്, എന്താ ഒരു കണ്ടക്ടർ മാഗ്നറ്റിക് ഫീൽഡ് ഫോഴ്സ് എന്താ, ഐ എൽ ബി സൈൻ തീറ്റ. ഇവിടെ നമുക്ക് എന്താ, വാട്ട് ഇസ് ദ ആംഗിൾ, ദിസ് ഇസ് ദ മാഗ്നറ്റിക് ഫീൽഡ്, മാഗ്നറ്റിക് ഫീൽഡ് ഇങ്ങോട്ടാണ്, കണ്ടക്ടർ വെച്ചിരിക്കുന്നത് ഇങ്ങോട്ടല്ലേ. സോ വാട്ട് ഇസ് ആംഗിൾ ബിറ്റ്വീൻ ദം, 90 degree. സോ 90 സൈൻ തീറ്റ എത്ര, 90 degree. സോ ഐ എൽ ബി സൈൻ 90 ഈസ് ഈക്വൽ ടു 1. സോ ഫോഴ്സ് ഇസ് ഐ എൽ ബി. ഓക്കെ, നൗ ഇവിടെ കൊടുക്കുക സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ, ദാറ്റ് ഇസ് ദാറ്റ് ഫോഴ്സ് ഇസ് ഐ എൽ ബി. ദെൻ വാട്ട് ഇസ് ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദിസ് ടു കണ്ടക്ടർ, ദാറ്റ് ഇസ് ബി. ഓക്കെ, സോ വാട്ട് യു ഗെറ്റ്, ഐ എൽ ഐ ബി എൽ ഇൻറ്റു ബി എന്ന് എഴുതി. ഓക്കെ, വാട്ട് ഇസ് എൽ ഇൻറ്റു ബി, ലെങ്ത് ഇൻറ്റു ബ്രെത്ത് ഏരിയ. സോ ഐ റൈറ്റ് ഹിയർ ഐ ബി എ. ഓക്കെ, സോ ഇഫ് ദ കോയിൽ ഹാസ് എൻ നമ്പർ ഓഫ് ടേൺസ്, എൻ നമ്പർ ഓഫ് ടേൺസ് ഉണ്ടെങ്കിൽ ദിസ് ഇക്വേഷൻ ബിക്കം എൻ ബി ഐ എ, എൻ നമ്പർ ഓഫ് ടേൺസ്. സപ്പോസ് ദിസ് ഇസ് മേക്കിംഗ് എൻ ആംഗിൾ, ആംഗിൾ തീറ്റ വിത്ത് ദിസ് മാഗ്നറ്റിക് ഫീൽഡ്. ഇത് നമ്മളെന്താണ് ഈ പറഞ്ഞ മാഗ്നറ്റിക് ഫീൽഡ് ഒരു ആംഗിൾ ഉണ്ടാക്കുന്നെങ്കിൽ എന്താ, ദിസ് ഇക്വേഷൻ ബിക്കം എൻ ബി ഐ എ സൈൻ തീറ്റ. ഓക്കെ, എൻ ബി ഐ എ സൈൻ തീറ്റ. യു നോ വാട്ട് ഈസ് ഐ ഇൻറ്റു എ, കറണ്ട് ഇൻറ്റു ഏരിയ, ദാറ്റ് ഈസ് മാഗ്നറ്റിക് ഡൈപോൾ മൊമെന്റ്. സോ ദിസ് ക്യാൻ ബി റിട്ടേൺ ആസ് എന്താണ്, എൻ ബി എം സൈൻ തീറ്റ. ഓക്കെ, എൻ നമ്പർ ഓഫ് ടേംസ് ഉണ്ടെങ്കിൽ ഇത് വരത്തുള്ളൂ. സപ്പോസ് നമുക്ക് ഒരു എന്താണ് എൻ ഇല്ലെങ്കിൽ ആലോചിച്ച് നോക്കാം, ടേംസ് കുറച്ച് എൻ നമ്പർ ഓഫ് ടേംസ് ഇല്ലെങ്കിൽ എന്ത് പറ്റും, എം ബി സൈൻ തീറ്റ. നമുക്ക് എന്ത് എഴുതാം, ദാറ്റ് ഈസ് യു ക്യാൻ റൈറ്റ് എം ക്രോസ് ബി. So this is a torque acting when a rectangular loop placed in a magnetic field. മനസ്സിലായോ, ഇപ്പം പറഞ്ഞ മനസ്സിലായോ. ഇവിടെ നമുക്ക് ഫോഴ്സ് ഉണ്ടാകുന്ന ഏത് ഭാഗത്ത് മാത്രമേ ഉള്ളൂ, പി ക്യൂലും ആർ എസിലും. സോ വാട്ട് ഇസ് ദ ഫോഴ്സ്, ഒരു കണ്ടക്ടർ മാഗ്നറ്റിക് ഫീൽഡ് വെക്കുമ്പോൾ ഉണ്ടാകുന്ന ഫോഴ്സ് വരുന്നത് ഐ എൽ ബി സൈൻ തീറ്റ. ഹിയർ ആംഗിൾ ബിറ്റ്വീൻ മാഗ്നറ്റിക് ഫീൽഡ് ആൻഡ് കണ്ടക്ടർ ഇസ് 90. സോ ദാറ്റ് ഇസ് ഐ എൽ ബി. സോ വാട്ട് ഈസ് ഞാൻ പറഞ്ഞല്ലോ, ഈ കറണ്ട് ഇവിടെ മുകളിലോട്ടും ഈനകത്ത് കൂടിയ കറണ്ട് താഴത്തേക്കും അല്ലേ. So direction of current is reversing. So what happened? The direction of force will be reversing. It will rotate. Torque will come. So what is torque? Force into perpendicular distance. You know when a current carrying conductor placed in a magnetic field, there will be torque developing.
Similarly, what is torque force into distance? Force is ILB. What are distance between the conductor? That's B. Okay. What is LMB? Area. Okay. Suppose we have n number of times, then what is the equation? The equation will be changed. NBIA. Okay. Suppose this conductor making an angle theta with the magnetic field. So what is the equation? NBIA sin theta. You know what is I in the way? Magnetic dipole moment M. So NBM sin theta. Okay. So what is the torque? If n number of times ഉള്ള കണ്ടീഷനും എടുത്ത് മാറ്റി കഴിഞ്ഞാൽ എന്ത് വരും? That is similar. എന്താ? This is become എന്താ? MB sin theta അല്ലേ? എന്താ? MB sin theta or you can write M cross B അല്ലേ? N number of times ഉള്ള കണ്ടീഷൻ എടുത്ത് മാറ്റി നോക്കിയാൽ എന്താണ്? You can write the equation MB sin theta or M cross B. This is a torque. Okay.